ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ അസൂറിൻ ഗെയിം. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ഒരു നൈസ് ടോപ്പിക് ഞാൻ സംസാരിക്കുകയാണ്. തമ്മിലിൽ കണ്ട പോലെ 1K സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് എങ്ങനെ എത്തിക്കുക. അതായത് നിങ്ങൾ സ്ട്രീം നടത്തുന്ന ഗെയിമേഴ്സ്, ഒരുപാട് സ്ട്രീമേഴ്സ് ഉണ്ട് നമ്മളെ ഈ ഒരു കമ്മ്യൂണിറ്റി തന്നെ. അവർക്ക് എന്താ പറയുക, സ്ട്രീം നടത്തിയിട്ട് പോലും ഒരു പൊടി സബ്സ്ക്രൈബേഴ്സ് ഇല്ല. പക്ഷേ ഒരുപാട് കമൻറ്റും കാര്യങ്ങളും ലൈക്കും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാതെ എല്ലാവരും പോവുകയാണ് ഗൈസ്. എന്തായാലും ജസ്റ്റ് അതിനൊരു സൊല്യൂഷൻ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയായിരിക്കും ഇത്. നിങ്ങൾ ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ ഈ ഒരു മോഡ് ഓണാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ദിവസം നല്ല രീതിയിൽ സബ്സ്ക്രൈബർ കൗണ്ട് കയറും. അതായത് എന്നെ പോലെ ഡെയിലി കാസ്റ്റ് നടത്തുന്നതോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ടൂർണമെൻറ്റ്സ് കാസ്റ്റ് ചെയ്യുന്ന ഒരുപാട് മച്ചമാരാണ്. ജസ്റ്റ് അവർക്ക് സബ്സ്ക്രൈബേഴ്സ് കയറുന്നില്ല, പക്ഷെ ഒരുപാട് ടീംസിൻ്റെ ഭാഗത്തു നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് വരുന്നു, അവരെ ടാഗും കാര്യങ്ങളും കിട്ടി സപ്പോർട്ട് ചെയ്യുന്നു, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്ന കേസ്. അതിനെല്ലാം ഉള്ള ഒരു സൊല്യൂഷൻ ആയിരിക്കും ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് തൊട്ടിട്ട് ബെല്ലേക്കും കൂടി എന്നെ വിടുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനെ എല്ലാം മാക്സിമം ഷെയർ ആയി കൊടുക്കുക, കാരണം അവർക്കെല്ലാം ഇത് യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമ്മളെ സ്ട്രീം നടത്തുന്ന എല്ലാ മച്ചാമാർക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും. ഗെയിം സ്ട്രീം അതുപോലെ ഏത് സ്ട്രീം ആവട്ടെ അവർക്ക് എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് തീർച്ചയാണ് കേസ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വീഡിയോയിലോട്ട് കടക്കാം. ഓക്കെ, ആദ്യം തന്നെ പറയാം, ഇത് നമ്മൾ സ്ട്രീം നടത്തുന്ന മച്ചാമാർക്കായിരിക്കും ഇത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുന്നത്. അപ്പോൾ നമ്മൾ സ്ട്രീം നടത്തുന്ന ഏത് ആപ്ലിക്കേഷൻ ആണോ ജസ്റ്റ് അത് എടുക്കുക. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ടർണിപ്പ് ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ ടർണിപ്പ് ഇവിടെ ഓപ്പൺ ആക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ടർണിപ്പ് ഓപ്പൺ ആക്കിയതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ അവിടെ സ്റ്റാർട്ട് സ്ട്രീമും കാര്യങ്ങളും അതെല്ലാം നിങ്ങൾക്ക് അറിയാം. ഏത് ഗെയിമാണോ ആ ജസ്റ്റ് ആ ഒരു ഗെയിം സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് നിങ്ങൾ ആ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളെല്ലാം ഒന്ന് സെലക്ട് ചെയ്ത് ഇടുക. പിന്നെ തമ്പനെയിൽ ആഡ് ചെയ്യണമെങ്കിൽ തമ്പനെയിൽ ഓപ്ഷനൊക്കെ ഉണ്ട് താഴെ. അപ്പോൾ ജസ്റ്റ് അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം. എന്നിട്ട് എന്താ അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മുകളിലായിട്ട് എന്താണ് ക്വാളിറ്റിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കും അല്ലേ. ഓക്കെ, ക്വാളിറ്റിയുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമെങ്കിൽ 720p ആണെങ്കിൽ 720p അങ്ങനെ ഇടാം. പിന്നെ യൂട്യൂബിൽ നിങ്ങളൊരു അക്കൗണ്ട്, സോറി എൻ്റെ അക്കൗണ്ട് മാറിപ്പോയി, അക്കൗണ്ട് സെലക്ട് ചെയ്യുക. എന്നതിന് ശേഷം പിന്നെ അവിടെ പ്രൈവറ്റ് മോഡ് ഓൺ ഓഫ് എന്ന് ചോദിക്കുമ്പോൾ അത് ഓഫായിരിക്കും കിടക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഓൺ ആക്കുവാണ്. കാരണം വെച്ചാൽ എന്നാൽ മാത്രമേ എനിക്ക് സംഭവം അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഈ വീഡിയോ ചെല്ലും. ഞാൻ ഇപ്പോൾ സ്ട്രീം നടത്തുന്ന കാര്യം ചെല്ലും. എന്നിട്ട് ജസ്റ്റ് നമ്മൾ നെക്സ്റ്റ് സ്ട്രീം സെറ്റിംഗ് കൊടുക്കുക, സ്റ്റാർട്ട് സ്ട്രീമിംഗ് എന്നൊരു ഓപ്ഷൻ കാണും. അപ്പോൾ മൈക്കും കാര്യങ്ങളൊക്കെ ഓഫാണെന്ന് ജസ്റ്റ് നോക്കിയിട്ട് മൈക്ക് ഓൺ ആക്കാം. നിങ്ങൾ മൈക്ക് ഓൺ ആക്കാം അല്ലെങ്കിൽ മൈക്ക് ഓഫ് ആക്കാം. ജസ്റ്റ് ഓഫ് ആക്കിയതിന് ശേഷം നിങ്ങൾ സ്റ്റാർട്ട് സ്ട്രീമിംഗ് എന്നൊരു ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്താണ് ഓട്ടോമാറ്റിക്കൽ കുറച്ച് നേരം 2 സെക്കൻഡുകൾക്ക് ശേഷം നമ്മുടെ സ്ട്രീം ഷെഡ്യൂൾ ആവുന്നതായിരിക്കും. ഓക്കെ, ഷെഡ്യൂൾ ആകുമ്പോഴത്തേക്ക് സൈഡിലായിട്ട് നമ്മൾ എന്താണ് ടർണിപ്പിൻ്റെ ഒരു ഐക്കൺ ഇങ്ങനെ വന്നിരിക്കും. അതായത് പോസ് ആയിരിക്കുന്ന കാരണം കാണാം. ജസ്റ്റ് ഇപ്പോൾ പ്ലേ ചെയ്യുന്ന ബട്ടൺ അല്ല. ഓക്കെ, ജസ്റ്റ് അത് എന്താണ് ഇങ്ങനെ സ്റ്റോപ്പാക്കി നിർത്തിയിരിക്കുകയാണ്, ഷെഡ്യൂൾ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ബാക്ക് ഇറങ്ങുന്നു. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ക്രോമിലോട്ട് ചെല്ലുക. ക്രോമിലോട്ട് ചെന്നിട്ട് നമ്മൾ എന്താണ് യൂട്യൂബ് സ്റ്റുഡിയോ ഡോട്ട് കോം എന്നൊരു ഓപ്ഷൻ, സോറി യൂട്യൂബ് സ്റ്റുഡിയോ ഡോട്ട് കോം നമ്മൾ ടൈപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോഴത്തേക്ക് ഫസ്റ്റ് വരുന്നത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ സൈഡിൽ 3 ഡോട്ട് ലൈനിൽ എന്താ പറയുക, നമ്മൾ ആ ഡെസ്ക്ടോപ്പ് സൈറ്റ് ഓൺ ആണോ അല്ലയോ എന്ന് നോക്കണം. ജസ്റ്റ് ഡെസ്ക്ടോപ്പ് സൈറ്റ് ഓൺ അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡെസ്ക്ടോപ്പ് സൈറ്റ് ഓൺ ആക്കണം. ഓക്കെ, അത് നിങ്ങൾക്ക് ഓൺ ആക്കാൻ അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഡെസ്ക്ടോപ്പ് സൈറ്റ് ഓൺ ആക്കുക, എന്നിട്ട് യൂട്യൂബ് സ്റ്റുഡിയോ ഡോട്ട് കോമിലോട്ട് കയറുക. ഓക്കെ, അപ്പോൾ നമ്മൾ കയറുമ്പോഴത്തേക്ക് നമ്മൾ അക്കൗണ്ട് ആണോ എന്നൊക്കെ സൈഡിൽ ചെക്ക് ചെയ്യുന്നതിന് ശേഷം അക്കൗണ്ട് അല്ലെങ്കിൽ സ്വിച്ച് ഒക്കെ ചെയ്യാം, സ്വിച്ച് അക്കൗണ്ട് ഒക്കെ ചെക്ക് ചെയ്യുക, അക്കൗണ്ട് സ്വിച്ച് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഡാഷ് ബോർഡിലോട്ടാണ് ഇങ്ങനെ നമ്മൾ സ്പേസ് കൗണ്ട് കാണുന്നത്. അപ്പോൾ ജസ്റ്റ് താഴോട്ട് വരുമ്പോഴത്തേക്ക് കണ്ടൻ എന്നൊരു ഓപ്ഷൻ, ഡാഷ് ബോർഡ് താഴെയായിട്ടുള്ള ഒരു ഐക്കൺ, ആ ഒരു പ്ലേ ബട്ടൺ. ഓക്കെ, ജസ്റ്റ് അതിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ലൈവ് എന്നൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ലൈവിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ ഇന്ന് ഇടുന്ന ലൈവ്, അതായത് ഇപ്പം ഞാൻ ഷെഡ്യൂൾ ചെയ്തേക്കുന്ന ഒരു ലൈവ് കൂടാ വന്നിട്ടുണ്ട്, അത് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ. അപ്പോൾ ജസ്റ്റ് അതിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ, ഓക്കെ, ആദ്യം നമ്മൾ ടൈറ്റിലും ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ചേഞ്ച് ചെയ്യുന്നില്ല. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഒരു ആവശ്യം നമ്മൾ മെയിൻ സാധനത്തിലോട്ട് പോകാം. എന്നിട്ട് പ്ലേ ലിസ്റ്റ് കാണുക, പിടിച്ചിടാം. പിന്നെ അതെല്ലാം ഇറ്റ്സ് മെയ്ഡ് ഫോർ കിഡ്സ് എന്നൊരു ഓപ്ഷനും, പിന്നെ അതുപോലെ ഏജ് റെസ്ട്രിക്ഷനും ഷോ മോർ എടുത്തിട്ട് നോ ഡോണ്ട് റെസ്ട്രിക്ട് വീഡിയോസ് ടു 18+ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് ടിക് മാർക്ക് കൊടുത്തതിന് ശേഷം താഴോട്ട് പോകുമ്പോഴത്തേക്ക് ടാക്സ് ഒക്കെ ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, ലൈസൻസും അങ്ങനത്തെ ഉള്ള കാറ്റഗറി കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമ്മൾ കളയുമ്പോൾ നമ്മൾ മെയിൻ പാർട്ടിലോട്ട്, പാർട്ടിസിപ്പൻറ്റ് മോഡ് എന്നൊരു ഓപ്ഷൻ, ഇത് പുതിയതായിട്ട് വന്നിട്ടുള്ള മോഡാണ്. അത് ജസ്റ്റ് നമ്മൾ ലൈവ് ചാറ്റ് റിപ്ലൈ അത് ഓണാക്കി പാർട്ടിസിപ്പൻറ്റ് മോഡ്സ് നമ്മൾ എനിവൺ ആയിരിക്കേണ്ടത്. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആക്കുക. സബ്സ്ക്രൈബേഴ്സ് ആക്കിയതിന് ശേഷം അതിൻ്റെ തൊട്ട് താഴെ മെമ്പേഴ്സ് സബ്സ്ക്രൈബ് ടൈം എന്നൊരു ഓപ്ഷൻ, അതിൽ 5 മിനിറ്റ് ആയി കാണുന്ന, അതായത് നിങ്ങൾ ഒരാളെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എത്ര സമയം കഴിഞ്ഞ് നിങ്ങളുടെ കമൻറ്റ് ഇടാൻ നിങ്ങൾക്ക് നിശ്ചയിക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഇനി ഡ്യൂറേഷൻ, അതായത് നിങ്ങൾ സബ്സ്ക്രൈബ് എൻ്റെ ചാനൽ ചെയ്താൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ഇടാം, ഒരു വിഷയങ്ങളുമില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മച്ചാൻ വരുമ്പോൾ ജസ്റ്റ് വന്നിട്ട് പോകത്തേ ഉള്ളൂ. ഓക്കെ, അവർക്കൊക്കെ അവരൊക്കെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ഇനിയും സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ മോഡ് ഓണാക്കിയത് നല്ല ഉപയോഗപ്പെടുന്നത് ഉറപ്പാണ്. ഓക്കെ, 1 മിനിറ്റ് ഇട്ടാൽ നല്ല, കാരണം നമ്മളെ അക്കൗണ്ട് നമ്മൾ എന്താണ് ഒരു സബ്സ്ക്രൈബർ സ്പാം ആവും. ചിലപ്പം 1 മിനിറ്റ് പോലും വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവാൻ, അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ 1 മിനിറ്റ് ഇടാം. പക്ഷേ ഞാൻ ഇനി ഡ്യൂറേഷൻ ആണ് ഇടുന്നത്. ജസ്റ്റ് എന്നിട്ട് നമ്മൾ മുകളിലുള്ള സേവ് ബട്ടൺ നോക്കി സേവ് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ ആ ലിങ്ക് ഒന്ന് എടുക്കട്ടെ. ലിങ്ക് എടുത്തതിന് ശേഷം ലിങ്ക് കോപ്പി ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചാൽ ഇങ്ങനെ നമ്മൾ ഈ മോഡ് ഓൺ ആക്കുമ്പോഴേക്കും യൂട്യൂബിൽ എങ്ങനെയായിരിക്കും കാണിക്കുന്നത്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാൾ ഈ ഒരു വീഡിയോ കണ്ടാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതിനെ പറ്റി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തന്നെ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് നമ്മൾ ബാക്ക് ഇറങ്ങാം. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലോട്ട് വേണം. യൂട്യൂബ് ഈ സ്ട്രീം എനിക്ക് അത്ര കാണാത്തുള്ളൂ. ഓക്കെ, ഞാനിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു അക്കൗണ്ട് ഇതാണ് നോക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ഇവിടെ ചുമന്നതിലാണ് കാണിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്താൽ അവിടെ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, ലൈവ് ചാറ്റ് പോകുമ്പോഴത്തേക്ക് എനിക്ക് ഇവിടെ കമൻറ്റ് ഇടാൻ നോക്കുന്നു. പക്ഷേ കമൻറ്റ് ഇടാൻ പറ്റുന്നത് എന്തുകൊണ്ട് കമൻറ്റ് ഇടാൻ പറ്റില്ല, കാരണം ഞാൻ സബ്സ്ക്രൈബർ മോഡ് അവിടെ ഓൺ ആക്കിയിട്ടിരിക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ എഴുതി കാണിക്കാം, അസുര ഗെയിമിംഗ് ടേൺ ഓൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഈ മോഡ്. ഓക്കെ, അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത മച്ചാമാർക്ക് മാത്രം ഇവിടെ എന്താണ് ഇത് നമുക്ക് ഇവിടെ എന്താ പറയാം ലൈവ് ചാറ്റ് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് നല്ലൊരു മോഡ് തന്നെയാണ്, കാരണം ഒരുപാട് സ്ട്രീമേഴ്സ് ഇത് ഉപയോഗപ്പെടും എന്ന് എനിക്ക് ഉറപ്പാണ്. ജസ്റ്റ് ഇനി ഞാനിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത്
ചെയ്തിട്ട് നോക്കുമ്പോഴത്തേക്ക് ഞാൻ എനിക്ക് കമന്റ് ഇടാൻ പറ്റുന്നുള്ളൂ. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്നുകൂടെ അൺസബ്സ്ക്രൈബ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് പിന്നെയും പറ്റത്തില്ല. ഓക്കെ, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് മാത്രമേ നിങ്ങൾക്ക് കമന്റ് ഇടാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ കാണിച്ചെന്നുള്ളൂ. അപ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലായി അൺസബ്സ്ക്രൈബ് ചെയ്ത് ഒന്നുകൂടെ കാണിക്കുക, അൺസബ്സ്ക്രൈബ് ചെയ്യുമ്പോഴത്തേക്ക് ഓക്കെ ഇനി എല്ലാവരും വിചാരിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പിന്നെ അൺസബ്സ്ക്രൈബ് ചെയ്താലും കമന്റ് ഇടാൻ പക്ഷേ പറ്റത്തില്ല, സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഈ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ മാക്സിമം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ, ബൈ.